വെൽക്കം ടു ഓൾ. ഓവർസിയർ എക്സാം റിലേറ്റ് ചെയ്തിട്ടുള്ള പബ്ലിക് ഹെൽത്ത് ആൻഡ് സാനിറ്റേഷന്റെ കുറച്ച് പോർഷൻസ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ടൈപ്സ് ഓഫ് സാനിറ്റേഷൻ. ഓൾഡ് കൺസർവൻസി സിസ്റ്റം ഉണ്ട്, വാട്ടർ കാരിഡ് സിവറേജ് സിസ്റ്റം ഉണ്ട്. ഓൾഡ് കൺസർവൻസി സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ പണ്ട് കാലത്തൊക്കെ വേസ്റ്റ് ഡിസ്പോസ് ചെയ്തിരുന്നത് മാനുവലി ആണ്. അതിനെയാണ് നമ്മൾ ഓൾഡ് കൺസർവൻസി സിസ്റ്റം എന്ന് പറയുന്നത്. ദെൻ വാട്ടർ കാരിഡ് സിവറേജ് സിസ്റ്റം, ക്ലോസ്ഡ് ആയിട്ടുള്ള പൈപ്സിൽ അണ്ടർ ഗ്രാവിറ്റി ബേസ് ചെയ്തിട്ട് ഫ്ലോ ചെയ്ത് ഡിസ്പോസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ വാട്ടർ കാരിഡ് സിവറേജ് സിസ്റ്റം എന്ന് പറയുന്നത്. വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇനി കുറച്ച് ടേംസ് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ, റഫ്യൂസ്. ലിക്വിഡോ സെമി സോളിഡോ സോളിഡോ ആയിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസിനെ നമുക്ക് റഫ്യൂസ് എന്ന് പറയാം. ഇന്ന് റഫ്യൂസിന്റെ അണ്ടറിൽ വരുന്ന കുറച്ച് ടേംസ് ആണ്. ഫസ്റ്റ് വൺ, സീവേജ്. വാട്ടറിൻ്റെയും വേസ്റ്റ് പ്രോഡക്റ്റിൻ്റെയും മിക്സ്ചറിനെയാണ് നമ്മൾ സീവേജ് എന്ന് പറയുന്നത്. ഇതിൽ 99.9% ഓഫ് വാട്ടറും 0.01% ഓഫ് സോളിഡുമാണ് ഉള്ളത്. സീവേജ് ടു ടൈപ്സ് ആണ്. ഫസ്റ്റ് വൺ ഡൊമസ്റ്റിക് സീവേജ്, സെക്കൻഡ് ഇൻഡസ്ട്രിയൽ സീവേജ്. ഡൊമസ്റ്റിക് സീവേജിനെയും ഇൻഡസ്ട്രിയൽ സീവേജിനെയും ഒരുമിച്ച് നമ്മൾ പറയുന്ന ടേമാണ് സാനിറ്ററി സീവേജ്. ദെൻ ഗാർബേജ്. ഗാർബേജ് എന്ന് പറയുമ്പോൾ അതിന് മെയിൻ ഒരു കീവേഡ് ആയിട്ട് ഓർഗാനിക് വേസ്റ്റ് എന്ന് പറയാം. കിച്ചണിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഗാർഡൻ ട്രിമ്മിങ്ങിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ്, ഇതിനെയെല്ലാമാണ് നമ്മൾ ഗാർബേജ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് സുള്ളേജ്. ബാത്റൂം, കിച്ചൺ സിങ്ക്, വാഷ് ബേസിൻ, ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വേസ്റ്റ് വാട്ടറിനെയാണ് നമ്മൾ സുള്ളേജ് എന്ന് പറയുന്നത്. ഇതിൽ ഹ്യൂമൻ്റെ എക്സ്ക്രീറ്റ ഇൻക്ലൂഡ് ചെയ്യത്തില്ല. സുള്ളേജിനെ ഗ്രേ വാട്ടർ എന്നും പറയാറുണ്ട്. സുള്ളേജ് ഫ്ലോ ചെയ്യുന്ന പൈപ്പിനെ വേസ്റ്റ് പൈപ്പ് എന്നാണ് പറയുന്നത്. ദൻ നെക്സ്റ്റ് റബ്ബിഷ്. ഗാർബേജിനെ ഓർഗാനിക് വേസ്റ്റ് എന്ന് പറയുവാണെങ്കിൽ റബ്ബിഷിന് നമുക്ക് ഇനോർഗാനിക് വേസ്റ്റ് ആണെന്ന് പറയാം. ഇത് ഇനോർഗാനിക് നാച്ചുറൽ ആണ്, അതുപോലെ തന്നെ സോളിഡ് വേസ്റ്റുമാണ്. നെക്സ്റ്റ് വൺ, നൈറ്റ് സോയിൽ. ഹ്യൂമൻ അല്ലെങ്കിൽ അനിമൽസിന്റെ എക്സ്ക്രീറ്റിനെയാണ് നമ്മൾ നൈറ്റ് സോയിൽ എന്ന് പറയുന്നത്. നൈറ്റ് സോയിൽ ഫ്ലോ ചെയ്യുന്ന പൈപ്പിനെ സോയിൽ പൈപ്പ് എന്ന് പറയുന്നു. വെറ്റ് വെതർ ഫ്ലോ. റൺ ഓഫിനെ തന്നെയാണ് വെറ്റ് വെതർ ഫ്ലോ എന്ന് പറയുന്നത്. ദെൻ ഡ്രൈ വെതർ ഫ്ലോ. ഏത് സീസണിലായാലും നോർമലി അവൈലബിൾ ആയിട്ടുള്ള ഫ്ലോയിനെയാണ് നമ്മൾ ഡ്രൈ വെതർ ഫ്ലോ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ആൻഡ് ലാസ്റ്റ്, സിവറേജ് സിസ്റ്റം. സീവേജ് കളക്ട് ചെയ്ത് ട്രാൻസ്പോർട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്ത് ഡിസ്പോസ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം ഓഫ് പ്രോസസ്സിനെയാണ് സിവറേജ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി സീവേജിൻ്റെ കുറച്ച് ടേംസ് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ, സീവർ. നമ്മുടെ സീവേജ് ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്ന പൈപ്പിനെയാണ് സീവർ എന്ന് പറയുന്നത്. സെക്കൻഡ്, സ്ട്രോംഗ് സീവേജ് അല്ലെങ്കിൽ സ്ട്രോംഗ് ഡ്രെയിനേജ്. റെയിൻ കാരണമുണ്ടാകുന്ന വേസ്റ്റ്, എന്നുവെച്ചാൽ മഴ പെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ടിങ്ങിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റിനെയാണ് നമ്മൾ സ്ട്രോംഗ് സീവേജ് അല്ലെങ്കിൽ സ്ട്രോംഗ് ഡ്രെയിനേജ് എന്ന് പറയുന്നത്. അത് സാനിറ്ററി സീവേജിൻ്റെ ഒരു 20 to 30 times ആയിരിക്കും. അടുത്ത ടൈം ഫ്രഷ് സീവേജ് ആണ്. പേരിൽ തന്നെയുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള സീവേജ് ആണ്. റീസെന്റ്ലി പ്രൊഡ്യൂസ് ചെയ്ത സീവേജിനെയാണ് നമ്മൾ ഫ്രഷ് സീവേജ് എന്ന് പറയുന്നത്. അതിന് ആൽക്ലൈൻ നേച്ചർ ആയിരിക്കും. ആൽക്ലൈൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ pH values more than 7. നെക്സ്റ്റ്, റോ സീവേജ്. ട്രീറ്റ് ചെയ്യാത്ത സീവേജിനെയാണ് നമ്മൾ റോ സീവേജ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, സെപ്റ്റിക് സീവേജ് ആണ്. ഡീകമ്പോസിഷൻ ആയിക്കൊണ്ടിരിക്കുന്നു, ആ പ്രോസസ്സ് ഡൂയിങ് ആണ്, അതിനെയാണ് നമ്മൾ സെപ്റ്റിക് സീവേജ് എന്ന് പറയുന്നത്. ഓൾഡ് ആയിട്ടുള്ള സീവേജ് ആയിരിക്കും നമുക്ക് സെപ്റ്റിക് സീവേജിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അസിഡിക് നാച്ചറാണ്. നെക്സ്റ്റ്, ഡയലൂട്ടഡ് സീവേജ് ആണ്. ഒരുപാട് വാട്ടറും സ്മോൾ എമൗണ്ടിലുള്ള സസ്പെൻഡഡ് പാർട്ടിക്കിൾസും ആയിരിക്കും നമ്മുടെ ഡയലൂട്ട് സീവേജിൽ ഉണ്ടായിരിക്കുക. അടുത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം ക്ലാസിഫിക്കേഷൻ ഓഫ് സീവർ. അതിൽ ആദ്യം പഠിക്കാൻ പോകുന്നത് ഹൗസ് സീവർ ആണ്. ഹൗസ് സീവർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോ സിംഗിൾ ബിൽഡിംഗ് അല്ലെങ്കിൽ സിംഗിൾ യൂണിറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വേസ്റ്റ് വാട്ടർ ആയിരിക്കും ഹൗസ് സീവേഴ്സിലുള്ളത്. നമ്മുടെ സിവറേജ് സിസ്റ്റത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഹൗസ് സീവേഴ്സ് ആണ്. ഈ സീവേഴ്സിൽ ഏറ്റവും സ്മോളസ്റ്റ് ഡയമീറ്റേഴ്സ് ഉള്ളതും ഹൗസ് സീവേഴ്സിനാണ്. 15 സെന്റിമീറ്റർ ഡയയാണ് വരുന്നത്. ഇനി നമ്പർ ഓഫ് ഹൗസസിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സീവേജ് എടുക്കുന്നത് ലാറ്ററൽ സീവേഴ്സിൽ നിന്നാണ്. സിംഗിൾ യൂണിറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഹൗസ് സീവറും നമ്പർ ഓഫ് ഹൗസസിൽ നിന്ന് കളക്ട് ചെയ്യുകയാണെങ്കിൽ അത് ലാറ്ററൽ സീവേഴ്സും ആയിരിക്കും. അടുത്ത് പറയുന്നത് സബ് മെയിൻ സീവേഴ്സ് ആണ്. നമ്പർ ഓഫ് ലാറ്ററൽ സീവേഴ്സിൽ നിന്ന് സീവേജ് കളക്ട് ചെയ്യുന്നതാണ് സബ് മെയിൻ സീവേഴ്സ്. അടുത്തത് മെയിൻ സീവേഴ്സ്. മെയിൻ സീവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു സ്മോൾ ഏരിയയിൽ നിന്ന് റിസീവ് ചെയ്യുകയും അതിൻ്റെ ഔട്ട്ലെറ്റ് ഒരു ലാർജ് ഏരിയയിൽ പോവുകയും ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് മെയിൻ സീവേഴ്സ് എന്ന് പറയാം. ദെൻ ട്രങ്ക് സീവേഴ്സ്.
രണ്ടും അതിലധികമോ ഉള്ള മെയിൻ സീവേഴ്സിൽ നിന്നും സീവേജിനെ കളക്ട് ചെയ്യുന്നതാണ് ട്രങ്ക് സീവേഴ്സ്. ദെൻ ഔട്ട്ഫോൾ സീവർ. നമ്മൾ ഹൗസ് സീവർ പറഞ്ഞായിരുന്നു ഒരു സിവറേജ് സിസ്റ്റത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് ഹൗസ് സീവർ. അങ്ങനെയെങ്കിൽ ഔട്ട്ഫോൾ സീവർ എന്ന് പറഞ്ഞാൽ ഒരു സിവറേജ് സിസ്റ്റത്തിന്റെ എൻഡ് പോയിന്റ് ആണ് ഔട്ട്ഫോൾ സീവർ. അതുപോലെ തന്നെ ഔട്ട്ഫോൾ സീവറിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 3 മീറ്റർ ആണ്. സീവറില് ഏറ്റവും ഡയമീറ്റർ കൂടിയത് ഔട്ട്ഫോൾ സീവർ ആണ്. ദെൻ റിലീഫ് സീവർ. നമ്മുടെ എക്സസ് ആയിട്ട് വരുന്ന സ്ട്രോങ് സീവേജിനെയൊക്കെ കളക്ട് ചെയ്യുന്നത് റിലീഫ് സീവർ ആണ്. ലാസ്റ്റ് വൺ ഡിപ്രസ്ഡ് സീവർ. സീവർ ലൈൻ പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് ഒരു ഒബ്സ്ട്രക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമ്മളൊരു ഡിപ്രഷൻ കൊടുത്തിട്ട് ദെൻ കണ്ടിന്യൂ ചെയ്യും. അതിനെയാണ് ഡിപ്രസ്ഡ് സീവർ എന്ന് പറയുന്നത്. ഇനി അടുത്ത ടേമിലോട്ട് പോവാം. ടൈപ്സ് ഓഫ് സിവറേജ് സിസ്റ്റം. മെയിൻ ആയിട്ട് 3 ടൈപ്പ് ഓഫ് സിവറേജ് സിസ്റ്റം ആണ് ഉള്ളത്. ഫസ്റ്റ് വൺ സെപ്പറേറ്റഡ് സിവറേജ് സിസ്റ്റം. സീവേജും വെറ്റ് വെതർ ഫ്ലോയും കൺവേ ചെയ്യുന്നത് ഡിഫറെന്റ് പൈപ്സിലായിരിക്കും. ഈ സിവറേജ് സിസ്റ്റം സെപ്പറേറ്റഡ് സിവറേജ് സിസ്റ്റം കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഹെവി റെയിൻഫോൾ ഉള്ള സിറ്റീസിലും അൺഇവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ഏരിയാസിലുമാണ്. രണ്ടാമത്തെ ടേം കമ്പൈൻഡ് സിവറേജ് സിസ്റ്റം. സീവേജും വെറ്റ് വെതർ ഫ്ലോയും സെയിം പൈപ്പിലാണ് ഫ്ലോ ചെയ്യുന്നതെങ്കിൽ ആ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ കമ്പൈൻഡ് സിവറേജ് സിസ്റ്റം എന്ന് പറയുന്നത്. അത് ലെസ് റെയിൻഫോളും ഇവൻലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയാസിലുമാണ് നമ്മൾ കൊടുക്കുന്നത്. ഫൈനൽ പാർഷ്യലി കമ്പൈൻഡ് സിവറേജ് സിസ്റ്റം. അതിൽ പറയുന്ന വേറൊന്നുമല്ല, സാനിറ്ററി സീവേജും റെയിൻ വാട്ടർ. റെയിൻ വാട്ടർ എന്ന് പറയുമ്പോൾ റൂഫിൽ നിന്ന് കളക്ട് ചെയ്യുന്ന, റൂഫ് ടോപ്പിൽ നിന്ന് കളക്ട് ചെയ്യുന്ന റെയിൻ വാട്ടേഴ്സിനെയും കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന സിവറേജ് സിസ്റ്റത്തിനെയാണ് നമ്മൾ പാർഷ്യലി കമ്പൈൻഡ് സിവറേജ് സിസ്റ്റം എന്ന് പറയുന്നത്. അടുത്തത് സീവേജ് സിക്നസ് എന്താണെന്ന് നോക്കാം. നമ്മുടെ സീവേജ് മാറ്റേഴ്സ് സോയിലുമായിട്ട് മീറ്റ് ചെയ്യുന്ന സമയത്ത് ആ സോയിൽ ക്ലോഗ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ ക്ലോഗ് ചെയ്യപ്പെടുന്ന ഫിനോമിന അല്ലെങ്കിൽ പ്രോസസ്സിനെയാണ് നമ്മൾ സീവേജ് സിക്നസ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ സീവർ പൈപ്പ്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, സീവർ പൈപ്സിൽ നിന്നും പേപ്പേഴ്സിനെ റിമൂവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ് എന്ന് പറയുന്നത് ക്ലോ ആണ്. ദെൻ സീവറിൽ നിന്നും നമ്മുടെ സീവർ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന, ഈസിലി ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന എക്യുപ്മെന്റ് ഏതാണെന്ന് ചോദിച്ചാൽ സ്ക്രാപ്പർ ആണ്. അടുത്ത് നമുക്ക് സിസ്റ്റം ഓഫ് പ്ലംബിംഗ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ബിൽഡിംഗിൽ വാട്ടർ സപ്ലൈക്ക് വേണ്ടിയാണ് പ്ലംബിംഗ് സിസ്റ്റം ഒക്കെ യൂസ് ചെയ്യുന്നതെന്ന് അറിയാം. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സിംഗിൾ സ്റ്റാക്ക് സിസ്റ്റം. സിംഗിൾ സ്റ്റാക്ക് സിസ്റ്റത്തിന് നമുക്ക് സിംഗിൾ പൈപ്പ് സിസ്റ്റം എന്നും പറയാം. ഈ സിംഗിൾ പൈപ്പ് സിസ്റ്റത്തിൽ വെന്റിലേഷൻ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കത്തില്ല. ഒരു പൈപ്പ് ആയിരിക്കും കാണുന്നത്, അതിൽ തന്നെ സീവേജും സുള്ളേജും ക്യാരി ചെയ്യുന്നുണ്ട്. സെക്കൻഡ് വൺ വൺ പൈപ്പ് സിസ്റ്റം. ഇതിലൊരു മെയിൻ വെർട്ടിക്കൽ പൈപ്പ് ആയിരിക്കും കാണുന്നത്. ആ ഒരു വെർട്ടിക്കൽ പൈപ്പിൽ തന്നെയായിരിക്കും നൈറ്റ് സോയിലും സുള്ളേജ് വാട്ടറും ഉള്ളത്. അതുപോലെ തന്നെ ആ പൈപ്പിൽ തന്നെ നമ്മൾ വെന്റിലേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദെൻ തേർഡ് വൺ ആണ് ടു പൈപ്പ് സിസ്റ്റം. രണ്ട് വെന്റിലേറ്റിംഗ് പൈപ്പ്സ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നിൽ നൈറ്റ് സോയിലും ഒന്നിൽ സുള്ളേജും ആയിരിക്കും. ഏറ്റവും ബെസ്റ്റും അതുപോലെ തന്നെ മോസ്റ്റ് ഇംപ്രൂവ്ഡ് ടൈപ്പും എക്കണോമിക്കൽ ടൈപ്പും ഏതാണെന്ന് ചോദിച്ചാൽ അത് ടു ടൈപ്പ് സിസ്റ്റമാണ്. അതുപോലെ ലാസ്റ്റ് വൺ ആണ് വൺ പൈപ്പ് സിസ്റ്റം പാർഷ്യലി വെന്റിലേറ്റഡ്. ആദ്യം പഠിച്ച സിംഗിൾ സ്റ്റാക്ക് സിസ്റ്റത്തിന്റെ ഒരു ഇംപ്രൂവ്ഡ് വേർഷൻ ആണ് ലാസ്റ്റ് പറയുന്ന വൺ പൈപ്പ് സിസ്റ്റം പാർഷ്യലി വെന്റിലേറ്റഡ്. ഇത് നമ്മൾ വാട്ടർ ക്ലോസറ്റിലൊക്കെ വയ്ക്കുന്ന ട്രാപ്സ്, ആ ട്രാപ്സിൽ വെന്റിലേഷൻ പ്രൊവൈഡ് ചെയ്യാൻ നമ്മൾ സെപ്പറേറ്റ് ഒരു വൺ വെന്റ് പൈപ്പ് കൊടുക്കാറുണ്ട്. ഈ സെപ്പറേറ്റ് കൊടുക്കുന്ന വെന്റ് പൈപ്പിനെയാണ് നമ്മൾ റിലീഫ് വെന്റ് പൈപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ വെന്റിലേഷൻ കൊടുക്കുന്നതിലാണ് ഒരു വ്യത്യാസം ഉള്ളത്. ആ വെന്റിലേഷൻ കൊടുക്കുന്നതിന് സെപ്പറേറ്റ് ഒരു വെന്റ് പൈപ്പ് യൂസ് ചെയ്യുന്നു. ആ വെന്റ് പൈപ്പിനെയാണ് നമ്മൾ റിലീഫ് വെന്റ് പൈപ്പ് എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു. താങ്ക് ഫോർ വാച്ചിങ്.